പക്ഷെ ഞങ്ങളുടെ എല്ലാ പണിക്കാരും സൂപ്പറാണ്. സൈറ്റ് എന്ന് വെച്ചാൽ പെർമിറ്റിനുള്ള ഞാൻ 3rd സൈറ്റിൽ വന്നിരിക്കുകയാണ്. എൻ്റെ സൈറ്റ് ഒരു ഡോൺ ഉണ്ട്, ഡോൺ മാത്സ് എന്ന് പറയും. അപ്പം കാണിച്ചു തന്നില്ല, ഇതൊക്കെയാണ് ഞങ്ങളുടെ സൈറ്റ്, ഞങ്ങളുടെ മീൻസ് സാറുടെ സൈറ്റ്. ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സൈറ്റിൽ വന്നിരിക്കണം, എൻ്റെ സൈറ്റിൽ. അപ്പോൾ എൻ്റെ സൈറ്റ് വർക്ക് എന്താ നടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അത് കാരണം ഇന്നലെ പ്ലിന്ത് കണ്ടില്ല, പ്ലിന്ത് ഫുൾ ഫില്ല് ചെയ്തായിരുന്നു. കുറച്ച് ദിവസമായി, പക്ഷെ മഴ കാരണം ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നലെ നല്ല മഴയത് കാരണം ഹാർഡല്ല, മഴയില്ലാത്ത കാരണം മണ്ണ് ഫുള്ളും ഹാർഡായിരുന്നു. അത് കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഫുൾ മണ്ണ് കണ്ടില്ല, മണ്ണ് ഫുള്ളും കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിർത്തപ്പോൾ ഓക്കെ, അപ്പോൾ ഒന്ന് ഫില്ല് ചെയ്യുക, ഫുള്ളും തറ കളക്കാമെന്ന് സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ പണിക്കാരനെ വിട്ടിട്ടുണ്ട്. 3 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തറ ഫില്ല് ചെയ്യാൻ തുടങ്ങി, മീൻസ് തറ കലക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അവരെങ്ങനെ തറ കലക്കണമെന്ന്. ഓക്കെ, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് മൈ ചാനൽ, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും. ഇത് കണ്ടില്ല, ഇങ്ങനെയാണ് അവർ തറ കളക്കുന്നത്. ആദ്യം ആ കുതിർത്ത മണ്ണ് കണ്ടില്ല, ആ കുതിർത്ത മണ്ണ് ഫുള്ള് അവർ ഇളക്കും. ഇളക്കിയ ശേഷം ഇത് കണ്ടില്ലേ, ഇതുപോലെ അവർ മോട്ടറിൽ വെള്ളം ഉപയോഗിച്ചിട്ട് ഫുള്ളും എന്താ പറയുക, ആ കൈക്കോട്ടൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കും. അപ്പോൾ അത് അതേപോലെ എല്ലാവിടെയും ഗ്യാപ്പൊന്നും ഇല്ലാതെ ഫുള്ളും ഫില്ലാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് തറ കളിക്കുന്ന അറിയണമെങ്കിൽ അവരിങ്ങനെ മോട്ടർ ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ സൈഡൊന്നും വെള്ളമൊന്നും ലീക്കാകാൻ പാടില്ല, ഫുള്ളും ഇങ്ങനെ പറയാം തങ്ങി നിൽക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അത് തറ കളിക്കത് കറക്റ്റായെന്ന്. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലേ, അങ്ങനെയാണ് ഞങ്ങളുടെ എല്ലാ പണിക്കാരും ചെയ്യണത്. പണിക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾ പുച്ഛിച്ചിൽ പറയുകയല്ല, ജസ്റ്റ് നമ്മൾ അങ്ങനെ ഒരു പണിക്കാരെന്ന് പറയും. അതിപ്പോൾ ചിലവരത് വേറെ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, പക്ഷെ ഞങ്ങളുടെ എല്ലാ പണിക്കാരും സൂപ്പറാണ്. സൈറ്റ് എന്ന് വെച്ചാൽ പെർമിറ്റിനുള്ള പ്ലാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫയലാക്കിയിട്ട് കൊടുക്കണം. ആണ് ഞങ്ങളുടെ 2nd സൈറ്റ്. ഏകദേശം ഈ വീട് പണി ഫിനിഷായി, ആൾമോസ്റ്റ്. കാണുന്നുണ്ടോ എന്നറിയില്ല, കണ്ടില്ലേ, ഇവിടെ കരിങ്കൽ പണി നടക്കുകയാണ്, മതിൽ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, കരിങ്കലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയിട്ട് കുറച്ച് ക്ലിപ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ട്. ഇവിടെ സ്റ്റെപ്പിൽ പോയിന്റ് ചെയ്യാണ്. ഇതിൽ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യണം, കമ്പി അടിക്കണം. ഞാൻ 3rd സൈറ്റിൽ വന്നിരിക്കുകയാണ്. എൻ്റെ സൈറ്റ് ഒരു ഡോൺ ഉണ്ട്, ഡോൺ മാത്സ് എന്ന് പറയും. അപ്പോൾ ആ ഡോൺ ആരും ഞാൻ കാണിച്ചു തരണ്ടേ, വരും ഞാൻ കാണിച്ചു തരാം ആരാണ് ഡോൺ. ഇത് പഴയ വീടിനെ റെനോവേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഹെൽപ്പർ രമേശ്, ഞങ്ങളുടെ ചേച്ചി സുന്ദരി, അടുത്തത് ഞങ്ങളുടെ ഡോൺ തങ്കപ്പേട്ടനാണ് ഇപ്പോൾ ജനൽ തേച്ച് കൊണ്ടിരിക്കുന്നത്. തങ്കപ്പേട്ട ഹായ് പറയൂ. ഹായ്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ചായ കുടിക്കാൻ പോലെ നമ്മള് പോയിട്ട് വന്നാ. കാണിച്ചു തന്നില്ല, ഇതൊക്കെയാണ് ഞങ്ങളുടെ സൈറ്റ്, ഞങ്ങളുടെ മീൻസ് സാറുടെ സൈറ്റ്. അപ്പോൾ ഇനിയും 2-3-4 സൈറ്റും കൂടി ഉണ്ട്. പക്ഷെ അതൊക്കെ ഫുള്ളും മെയിൻ വർക്കും പിന്നെ ബെൽറ്റ്, ലിൻഡല്, ആ ഒരു സ്റ്റേജിലാണ് ഫുള്ളും നിൽക്കുന്നത്. പിന്നെ ഫിനിഷിംഗ് സ്റ്റേജ്, അങ്ങനെയൊക്കെ കുറേ സൈറ്റ് ഉണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത്. കാരണം ഞാൻ മാക്സിമം ഒരു 3 മിനിറ്റ് 4 മിനിറ്റിൽ തീർക്കാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തില്ല. ചില സൈറ്റിലൊന്നും പോയിട്ട് വീഡിയോസ് എടുത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 3-4 സൈറ്റ് പോയിട്ടുള്ളൂ, അതുമാതിരി ഞാൻ എടുത്തിട്ടുള്ളൂ. അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ രാവിലത്തെ പരിപാടി. പിന്നെ ഇപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോവാണ്.
ചായ കുടിച്ചതിന് ശേഷം കുറച്ച് കംപ്ലീഷൻ പ്ലാനും അതുപോലെ പെർമിറ്റിനുള്ള പ്ലാനും വരയ്ക്കാനും ഉണ്ട്, അതുപോലെ ഫയൽ ചെയ്യാനും ഉണ്ട്. അത് കാരണം ഞാൻ എൻ്റെ പണി തുടങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. ലവ് യു, ബൈ.